Hi friends, welcome to the episode. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഒരു വാഹനം എങ്ങനെ ഓടിക്കാന്നുള്ളതാണ്. ആ വാഹനം നമ്മൾ ഇന്നും കാണുന്ന ഒരു വാഹനമാണ്. പക്ഷേ പലർക്കും അത് എങ്ങനെ ഓടിക്കേണ്ടതെന്ന് അറിയില്ല. അപ്പോൾ നമുക്ക് ആ വാഹനം ഏതാണെന്ന് നോക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ വണ്ടി. അപ്പോൾ ഈ വണ്ടി എങ്ങനെ ഓടിക്കണമെന്ന് നമുക്ക് ഈ വീഡിയോ നോക്കാം. അപ്പോൾ ഇത് മഹീന്ദ്രയുടെ 575 DI എന്ന് പറയുന്ന വണ്ടിയാണ്. അപ്പോൾ ഇവിടെയാണ് ഈ വണ്ടിയുടെ ഇഗ്നിഷൻ വന്നത്. ഇതിനാകെ 2 പോയിന്റ് ഉള്ളൂ. ഒന്നാമത്തെ പോയിന്റ് ജസ്റ്റ് മീറ്റർ ഡിസ്പ്ലേ, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വരും. നെക്സ്റ്റ് സ്റ്റെപ്പ് സ്റ്റാർട്ട്. ഇവിടെയാണ് ഈ വണ്ടിയുടെ ഗിയർ വന്നത്. ഇതിനാകെ 5 ഗിയർ ഉണ്ട്. 5 എന്ന് പറയുന്നത് 4+1 ആണ്. 4 ഫോർവേഡും ഒരു റിവേഴ്സുമാണ്. കൂടാതെ ഈ വണ്ടി ഗിയർ മാത്രം ഇട്ടാൽ ഈ വണ്ടി മൂവ് ആവില്ല. പ്ലസ് ഇവിടെ ഒരു വേറെ ഒരു മറ്റേ എന്താ പറയുക ഹൈലോ ഗിയറുകൾ ഉണ്ട്. അതും കൂടി ഇട്ടാൽ മാത്രമേ ഈ വണ്ടി ഓടുള്ളൂ. അപ്പോൾ നമുക്കതെങ്ങനെയെന്ന് നോക്കാം. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ മുമ്പ് തന്നെ വണ്ടി ന്യൂട്രാണോ നോക്കാം. ന്യൂട്രാണെങ്കിൽ മാത്രം ഡിസ്പ്ലേയിൽ ഒരു എൻ ലൈറ്റ് നമ്മുടെ ബൈക്കിന് കത്താൻ പോലെ കത്തും. എങ്കിൽ മാത്രമേ വണ്ടി സ്റ്റാർട്ട് ആവുള്ളൂ. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് വണ്ടി സ്റ്റാർട്ട്. അപ്പോൾ നമുക്ക് വണ്ടി സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഹാൻഡ് ബ്രേക്ക് ഒന്ന് റിലീസ് ചെയ്യണം. ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യുന്നത് കാറിൻ്റെ പോലെയല്ല. അത് നമ്മൾ ബ്രേക്ക് നമ്മൾ ഒന്ന് അപ്ലൈ ചെയ്തതിന് ശേഷം ഈ ഒരു ലിവർ പൊക്കി ആൻറ്റി ക്ലോക്ക് വൈസ് തിരിച്ച് ഇത് താഴ്ത്തി കഴിഞ്ഞാൽ മാത്രമേ ഈ ഹാൻഡ് ബ്രേക്ക് റിലീസ് ആവുള്ളൂ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ലോഡ് ഗിയർ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ക്ലച്ച്. ഇത് രണ്ടും ഇതിൻ്റെ ബ്രേക്ക് തന്നെയാണ്. അപ്പോൾ ഇവിടെയാണ് ഇതിൻ്റെ ആക്സിലേറ്റർ. ബ്രേക്ക് 2 എന്നത് ലെഫ്റ്റ് ടയറിനും റൈറ്റ് ടയറിനും സെപ്പറേറ്റ് ബ്രേക്കാണ്. അപ്പോൾ ബാക്കിയുള്ള ലിവറും കാര്യങ്ങളൊക്കെ ബാക്കിലത്തെ ലോഡ് ഓപ്പറേറ്റ് ചെയ്യാനാണ്. അത് വണ്ടി ഓടിക്കുമ്പോൾ നമുക്കതൊന്നും ആവശ്യമുള്ളതല്ല. പറമ്പിൽ ഒഴുകുമ്പോൾ മാത്രമേ നമുക്കതൊക്കെ ആവശ്യമുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ ഈ വീഡിയോയിൽ അതൊന്നും ഉൾപ്പെടുത്താത്തത്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ആ വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ മീറ്റർ കാണുന്നുണ്ട്. അതിൽ ന്യൂട്രലായിട്ട് കത്തി നിൽക്കണമെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും കാണാം. അപ്പോൾ എന്നിട്ട് മാത്രമേ വണ്ടി സ്റ്റാർട്ട് ചെയ്യാവുള്ളൂ കേട്ടോ. അപ്പോൾ സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം ഇത് ചെയ്യേണ്ടത് നമുക്ക് ആ ബാക്കിലത്തെ ആ കൾട്ടിവേറ്റർ ജസ്റ്റ് ഒന്ന് നമുക്ക് പൊക്കി വയ്ക്കാം. അതിനായിട്ട് അവിടെ ഒരു ലിവർ ഉണ്ട്. ആ ലിവർ നമുക്ക് ജസ്റ്റ് ഒന്ന് ബ്ലാക്ക് കളറിലെ ലിവറാണ്. അതൊന്ന് നമുക്കൊന്ന് പൊക്കി നിർത്താം. അപ്പോൾ കൾട്ടിവേറ്റർ പൊക്കിയിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് ആ ക്ലച്ച് ഒന്ന് അപ്ലൈ ചെയ്തതിന് ശേഷം നമുക്ക് ഗിയർ ഇടാം. ഗിയർ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കാറിൻ്റെ സെക്കൻഡിലേക്കാണ് ഇതിൻ്റെ ഫസ്റ്റ് വീഴുന്നത്. അപ്പോൾ നമുക്ക് ഗിയർ ഇട്ടിട്ട് ജസ്റ്റ് വണ്ടി ഒന്ന് നമുക്കൊന്ന് മുന്നോട്ട് എടുക്കാം. അപ്പോൾ വണ്ടി ഓഫ് ചെയ്യണേക്ക് മുമ്പ് തന്നെ ആ ബാക്കിലത്തെ ലോഡ് നമുക്കൊന്ന് താഴ്ത്തി വയ്ക്കാം. അതിനായിട്ട് ആ ബ്ലാക്ക് ലിവർ ഒന്ന് താഴ്ത്താം. അതിനുശേഷം നമുക്ക് വണ്ടി ഓഫ് ചെയ്യാനായിട്ട് ആ കാണുന്ന ലിവറൊന്ന് നമുക്ക് വലിക്കാം. അപ്പോൾ വണ്ടി ഓഫ് ആകുന്നതാണ്. എല്ലാവർക്കും ഈ ട്രാക്ടർ എങ്ങനെ ഓടിക്കണമെന്ന് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാവുന്നതാണ്. അങ്ങനെ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ ഒരു എന്താ പറയുക കംപ്ലീറ്റ് ആയിട്ടൊരു റിവ്യൂ ചെയ്തൊരു വീഡിയോ ഇടുന്നതാണ്. അപ്പോൾ അടുത്തൊരു ദിവസം അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.